നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായി നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ, നിങ്ങൾക്ക് കടങ്ങളുണ്ടെങ്കിൽ, ഒരു രീതിയിലും നിങ്ങൾക്ക് ആ കടങ്ങൾ വീട്ടാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് സാമ്പത്തികമായി ഒരു ഉന്നതി വന്നു ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ, തീർച്ചയായും അത് നടക്കുന്ന ഗ്രാമ്പൂ ഉപയോഗിച്ച് 7 ചെറിയ ഗ്രാമ്പൂ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ലളിതമായ കർമ്മമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും നമ്മുടെ കടങ്ങൾ തീരുന്നില്ല, നമുക്ക് സമ്പത്ത് വന്നു ചേരുന്നില്ല. എത്രയൊക്കെ ആഗ്രഹിച്ചിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ ഒന്നും സഫലമാകുന്നില്ല. അങ്ങനെ ഒരു രീതിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്ന വ്യക്തിയെങ്കിൽ, ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. വളരെ പെട്ടെന്ന് ഒരു നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. ഗ്രാമ്പൂ ഉപയോഗിച്ച് പലവിധ താന്ത്രിക കർമ്മങ്ങളും ചെയ്യാറുണ്ട്. ഗ്രാമ്പൂ മാത്രമല്ല, ഏലയ്ക്ക, മണ്ണ്, ഭസ്മം, ആണി, മുട്ട, ഇങ്ങനെ പലവിധ സാധനങ്ങൾ ഉപയോഗിച്ച് ഒട്ടനവധി ക്രിയകൾ മാന്ത്രികത്തിൽ പറയുന്നുണ്ട്. ശരിയായ ദിവസം ശരിയായ സമയത്ത് ചെയ്താൽ തീർച്ചയായും പെട്ടെന്നൊരു ഫലം ലഭിക്കുന്നവ തന്നെയാണ് ഇതൊക്കെയും. നിങ്ങൾക്ക് സാമ്പത്തികമായി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയം, അതുപോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എങ്കിൽ, ഈ ഒരു ലളിതമായ കർമ്മം നിങ്ങൾക്ക് വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ നിങ്ങളുടെ വീട്ടിൽ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ഒഴിഞ്ഞു പോകുന്നതായി കാണുവാൻ സാധിക്കും. മാന്ത്രിക കർമ്മങ്ങളിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ഗ്രാമ്പൂ. ഈ ഒരു ഗ്രാമ്പൂ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു ചെറിയ കർമ്മം നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് ചെയ്യേണ്ടത് സന്ധ്യാസമയത്താണ്. ചൊവ്വാഴ്ചയാണെങ്കിലും വെള്ളിയാഴ്ചയാണെങ്കിലും സന്ധ്യാസമയത്ത് വേണം ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. കർമ്മം ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ ശുദ്ധമായിരിക്കണം. അതായത് അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് സാരം. നമ്മുടെ മനസ്സിൽ എപ്പോഴും ആ ഒരു കാര്യം നടന്നു കിട്ടണം. അത് സാമ്പത്തികപരമായിട്ടുള്ളതാണെങ്കിലും, ഒരു ജോലിയുടെ കാര്യത്തിലാണെങ്കിലും, അല്ലെങ്കിൽ മറ്റെന്ത് കാര്യമാണെങ്കിലും ആയിക്കൊള്ളട്ടെ, ഇത് നടന്നു കിട്ടണമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടു കൂടി വേണം ഇത് ചെയ്യേണ്ടത്. വിശ്വാസമില്ലാത്ത സമയത്ത് ഈ ഒരു കർമ്മത്തിന് പോകരുത് എന്ന് സാരം. ഗ്രാമ്പൂവും അതുപോലെ തന്നെ 1 രൂപ നാണയവും ഉപയോഗിച്ചാണ് ഇങ്ങനെയൊരു പണവരവിൻ്റെ, അല്ലെങ്കിൽ നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിക്കുവാൻ വേണ്ടിയിട്ടുള്ള കർമ്മം നമ്മൾ ചെയ്യുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് അശുദ്ധി പാടില്ല, ശുദ്ധിയോടുകൂടി വേണം ഇത് ചെയ്യാൻ. അപ്പോൾ മനസ്സിലായല്ലോ. നിങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് അങ്ങനെയൊരു ഭാഗ്യാനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായും വളരെ പെട്ടെന്ന് നിങ്ങൾക്കതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ചെയ്യേണ്ടത്, ഒന്നുകിൽ നിങ്ങൾ ചെയ്യേണ്ടത് വൈകുന്നേരമായിരിക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ അതിരാവിലെ വേണം ചെയ്യാൻ. ലക്ഷ്മി ദേവിയുടെ ഒരു പടത്തിന് മുന്നിൽ വേണം ഈ ഒരു കാര്യം ചെയ്യാൻ. നെയ്യൊഴിച്ച് നിലവിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം വേണം നമ്മളിത് ചെയ്യാൻ. ശേഷം നമുക്ക് ഒരു ചുവന്ന പൂവ് വേണം. അത് താമരപ്പൂവാണെങ്കിൽ അത്രയ്ക്കും നല്ലത്, റോസയാണെങ്കിൽ അതും നല്ലത്, ചെമ്പരത്തിയാണെങ്കിൽ അതും നല്ലത്. ഏതായാലും ഒരു പൂവ് നമുക്ക് വേണം. ആ പൂവിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഗ്രാമ്പു വെക്കണം. 7 ഗ്രാമ്പു നമ്മൾ വെക്കണം. ശേഷം 1 രൂപ നാണയം കൂടി വെച്ചേക്കുക. ഈ പൂവ് വെച്ചതിന് ശേഷം 1 രൂപ നാണയം കൂടി വെച്ചേക്കുക. വെച്ചതിന് ശേഷം ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുന്നിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടണം. സങ്കടങ്ങളുണ്ടെങ്കിൽ ആ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടണം. പണവരവ് വന്നു ചേരണം. ആഗ്രഹിക്കുന്നതായ കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു കിട്ടണം.
ഈ ദോഷങ്ങളൊന്നും വിളിച്ചു വരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. മറ്റൊരാളെ നശിപ്പിക്കുവാനോ അല്ലെങ്കിൽ ശത്രുദോഷത്തിനു വേണ്ടിയിട്ടൊന്നും ഈ ഒരു കർമ്മം ചെയ്യാൻ പാടില്ല. ബാക്കി എല്ലാ കാര്യത്തിനും ഈ ഒരു കർമ്മം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുന്നിലിരുന്ന് ഒരു താമരപ്പൂ, ചിലപ്പോൾ എല്ലാവർക്കും താമരപ്പൂവൊന്നും കിട്ടണമെന്നില്ല. ഈ താമരപ്പൂ കിട്ടാത്തവർ റോസാപ്പൂ ഉപയോഗിക്കാം. റോസാപ്പൂവും കിട്ടാത്തവരാണെങ്കിൽ എന്ത് ചെയ്യണം? ചെമ്പരത്തിപ്പൂവ് മതി. ഈ ചെമ്പരത്തിപ്പൂവ് ഉപയോഗിച്ച് ഈ ഒരു കാര്യം ചെയ്യാം. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് എത്രത്തോളം വേഗത്തിൽ അത് കിട്ടണമോ അത്രയ്ക്കും വേഗത്തിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങൾക്കുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. എന്ത് സങ്കടമാണെങ്കിലും നടന്നു കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുന്നിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ചതിന് ശേഷം ഒരു താമരപ്പൂവിലോ ചെമ്പരത്തിപ്പൂവിലോ 1 രൂപ നാണയമോ അത് 1 രൂപ നാണയവും ഗ്രാമ്പൂവും വെക്കുക. 7 ഗ്രാമ്പൂവും വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ പ്രാർത്ഥന നടത്തുക. നിങ്ങൾക്ക് ആ കാര്യം ഒന്ന് നടന്നു കിട്ടണം, പണത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടണം, വളരെ പെട്ടെന്ന് സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവണം എന്ന് പ്രാർത്ഥന നടത്തുക. ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. 1 രൂപ നാണയം പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ അടുത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദേവിയുണ്ട്. ഒരു ദേവിയുടെ വഞ്ചിയിൽ കൊണ്ടിടുക. ഇത് തുടർച്ചയായി 5 ആഴ്ച ചെയ്യുക. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും, എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. ഏതായാലും ചെയ്തു നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടും, ഉറപ്പ്.